ചെയ്യാനുള്ള അല്ലെങ്കിൽ ഫീൽഡിൽ ഓൺ സൈറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് പ്ലാസ്റ്ററിങ് അല്ലേ. പ്ലാസ്റ്ററിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ നമ്മുടെ വീടിന്റെ ബ്രിക്ക് വർക്ക്, ബ്രിക്ക് മേസൺറിക്ക് ശേഷം നമ്മൾ എന്ത് കൊടുക്കും, ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു സർഫസ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഭിത്തി തേക്കും അല്ലേ. ഭിത്തി തേക്കും എന്ന് കേട്ടില്ലേ. സോ അതാണ് എന്ത്, നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഭിത്തി തേക്കുന്നത്, നമുക്ക് ടു പ്രൊട്ടക്ട് ദ സർഫസ് ഫ്രം അറ്റ്മോസ്ഫിയറിക് ഇൻഫ്ലുവൻസസ്. അറ്റ്മോസ്ഫിയറിക് ഇൻഫ്ലുവൻസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്താണ്, എക്സ്റ്റേണൽ ആയിട്ട് എന്തെങ്കിലും ഒരു അറ്റ്മോസ്ഫിയറിക് എന്താ ഒരു സൾഫർ അങ്ങനെ എന്തെങ്കിലും ഒക്കെ പ്രസൻസ് ഉണ്ടാവും അല്ലേ. അങ്ങനെ എന്തെങ്കിലും ഹാംഫുൾ ആയിട്ടുള്ള ഒരു വേപ്പറോ ഗ്യാസോ എന്തിൻ്റെയെങ്കിലും പ്രസൻസ് നമ്മുടെ വാൾസിലേക്ക് വരാൻ പാടില്ല. അപ്പൊ അതൊന്നൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സർഫസ് ആയിട്ട്, അതുപോലെ എന്താണ് ഒരു ഡിഫക്റ്റീവ് കവർ അല്ലെ, ടു കവർ ദ ഡിഫക്റ്റീവ് വർക്ക്മാൻഷിപ്പ് ഇൻ മേസൺറി. ഇപ്പൊ നമുക്ക് സപ്പോസ് നമ്മൾ മേസൺറി വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്, അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ മേസൺറിയിൽ എന്തെങ്കിലും എന്തോ സ്ക്രാച്ച് വീഴുവോ അല്ലെങ്കിൽ നമ്മുടെ ഷവല് കൊണ്ടിട്ട് ട്രോവല് കൊണ്ടിട്ട് എന്തെങ്കിലും പറ്റി ഒരു ക്രാക്ക് വീഴുവോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ചെയ്താൽ നമുക്ക് അത് വൃത്തിക്ക് തേക്കണം അല്ലെ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സർഫസ് ആണ്. അതുപോലെ ടു കവർ അപ്പ് അൺസൗണ്ട് ആൻഡ് പോറസ് മെറ്റീരിയൽ. നമ്മൾ പെർമിയബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പ്രൂഫിങ് കൊടുക്കാന്ന് കേട്ടില്ലേ, നമുക്ക് സൗണ്ട് പ്രൂഫ് ഉണ്ട്, അതുപോലെ വാട്ടർ പ്രൂഫിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ടുള്ള ഇതാണ്. അതുപോലെ തന്നെ നമ്മൾ അൺസൗണ്ട് എന്ന് പറഞ്ഞാൽ സ്ട്രെങ്ത് കുറവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അത് നമുക്ക് ഭിത്തിയുടെ കൂടെ നമുക്ക് പ്ലാസ്റ്ററിങ്ങിന്റെ ഒരു സ്ലൈഡ് വന്നില്ല, ജസ്റ്റ് ഒരു മിനിറ്റ്. വന്നോ? ഓക്കെ, കാണാവോ? ഓക്കെ അല്ലേ? അത് പറയണം കേട്ടോ, ഞാനത് അറിഞ്ഞില്ല. ഓക്കെ, അപ്പം പ്ലാസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ടു കവർ അപ്പ് അൺസൗണ്ട് ആൻഡ് പോറസ് മെറ്റീരിയൽ. നമുക്ക് എന്തെങ്കിലും പോറസ് ആയിട്ടുള്ള മെറ്റീരിയൽ ഒക്കെ ഉണ്ടാവും, അതുപോലെ സ്ട്രെങ്ത് കുറവായിട്ടുള്ള മെറ്റീരിയൽ. ഇപ്പം വാൾസ് മാത്രമല്ല നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുക, നമ്മൾ കോൺക്രീറ്റ് വെച്ചിട്ട് ചെയ്യുന്ന വാൾസിനോട് ചേർന്ന് ചിലപ്പോൾ നമ്മളൊരു എന്താണ് ഒരു കബോർഡ് പോലൊക്കെ പണിയില്ലേ ഇല്ലേ, നമ്മൾ ഇതുപോലെ കബോർഡ് പോലൊക്കെ നമ്മൾ തേച്ചെടുക്കില്ലേ, അപ്പൊ അതും എന്ത് ചെയ്യും, നമ്മൾ പ്ലാസ്റ്റർ ചെയ്യും. ഈവൻ ബ്രിക്ക് യൂസ് ചെയ്ത് എസ്തെറ്റിക്കലി നമ്മൾ ബ്രിക്ക് വൃത്തിക്ക് ചെയ്യുന്ന പോലെ ഉണ്ട്. അതായത് നമുക്ക് കാണാൻ ഭംഗി തോന്നിക്കുന്ന രീതിയിൽ ബ്രിക്ക് അടുക്കി ചെയ്യുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾ എക്സ്റ്റേണലി പിന്നീട് പ്ലാസ്റ്ററിങ് കൊടുക്കണ്ട. നമ്മൾ വാൾസ് ചെയ്യുന്നത് മറ്റേ സിമെന്റ് കോൺക്രീറ്റ് ബ്രിക്ക് വെച്ചിട്ട് ചെയ്യും. അതിന്റെ പുറമെ എന്ത് കൊടുക്കും, പ്ലാസ്റ്ററിങ്ങിന്റെ ഒരു ലെയർ, ഒരു തിക്നെസ്, അതായത് സിമെന്റ് മോർട്ടാറാണ് കൊടുക്കുന്നത്. ഓക്കെ, അതായത് സിമെന്റും സാൻഡും വാട്ടറും കൂടെ ഒരു പ്രത്യേക പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്ത്, അതാണ് എന്തിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, പ്ലാസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പ്ലാസ്റ്ററിങ്ങിന്റെ തിക്നെസ് എന്ന് പറയുന്നത് 12 mm ആണ് കേട്ടോ, 12 mm. അത് നോട്ട് ചെയ്ത് വെക്കുക. പ്ലാസ്റ്ററിന്റെ തിക്നെസ് എന്ന് പറയുന്നത് 12 mm ആണ്. ഓക്കെ, അതുപോലെ ടു പ്രൊവൈഡ് സ്യൂട്ടബിൾ ബേസ് ഫോർ കളർ വാഷ് പെയിന്റ്. ഓക്കെ, നമ്മൾ പെയിന്റ് പ്രൊവൈഡ് ചെയ്യാനായിട്ട്, അതുപോലെ ഡിസ്റ്റംബറിങ്, വൈറ്റ് വാഷിങ്, അങ്ങനെ കുറെ പ്രോസസ്സിന് ശേഷമാണ് നമ്മൾ പെയിന്റ് കൊടുക്കുന്നത്. ആ പെയിന്റിങ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഒരു ബേസ് നമുക്ക് വേണം. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാസ്റ്ററിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ തിക്നെസ് എന്ന് പറയുന്നത് 12 mm ആണ്. 12 mm തിക്നെസ്സിൽ സിമെന്റ് മോർട്ടാർ ആണ് യൂസ് ചെയ്യുന്നത്. 1:4, 1:6 ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. നോർമലി 1:6 ആണ് എല്ലായിടത്തും യൂസ് ചെയ്യാറ്. എക്സ്റ്റീരിയർ പ്ലാസ്റ്ററിംഗ് ഉണ്ട്, ഇന്റീരിയർ പ്ലാസ്റ്ററിംഗ് ഉണ്ട്. അത് നമ്മൾ കാണും. ഇന്റീരിയർ പ്ലാസ്റ്ററിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ വീടിന്റെ അകത്തുള്ള ഭിത്തികൾ തേക്കുന്നതിനെയാണ് ഇന്റീരിയർ പ്ലാസ്റ്ററിംഗ് പറയുക. എക്സ്റ്റീരിയർ പ്ലാസ്റ്ററിംഗ് ഓഫ് ഔട്ടർ വാൾസ്, പാരപെറ്റ് വാൾസ്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ പ്ലാസ്റ്റർ ചെയ്യണം. അതാണ് ഔട്ട്സൈഡ് പ്ലാസ്റ്ററിംഗ് വരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ പർപ്പസ് എന്താണെന്നാണ് മനസ്സിലായല്ലോ. മെയിൻലി നമ്മൾ
പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് വൃത്തിയായിട്ടുള്ള ഒരു സർഫസ് നമുക്ക് വേണം. പിന്നെ ഡിഫക്റ്റീവ് വർക്ക്മാൻഷിപ്പ് മേസൺറിയിൽ സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ അറ്റ്മോസ്ഫിയറിന്റെ ഇൻഫ്ലുവൻസസ് എന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോറസ് മെറ്റീരിയലിനെയും സ്ട്രെങ്ത് കുറവുള്ള കാര്യങ്ങളൊക്കെ വേണം കവർ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, പ്ലാസ്റ്ററിങ് പ്രൊവൈഡ് ചെയ്യും, പ്ലാസ്റ്ററിങ് ചെയ്യും. ഓക്കെ, ഇതാണ് ഇന്റേണൽ ഫിനിഷിങ് അല്ലെങ്കിൽ ഇന്റേണൽ പ്ലാസ്റ്ററിങ് നമുക്ക് ചെയ്യുന്നത്. സ്മൂത്ത് ആയിട്ട് നമ്മൾ ഫിനിഷ് ചെയ്യും അല്ലെ ഇന്റേണൽ പ്ലാസ്റ്ററിങ്. അതിനുശേഷമാണ് നമ്മൾ എന്ത് വാൾസ് പെയിന്റ് ചെയ്ത് വെക്കുന്നത്. പ്ലാസ്റ്ററിങ് നമുക്ക് സ്മൂത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളത് എന്താ എഴുതും, അതായത് സ്മൂത്ത് ആയിട്ടാണോ റഫ് ആയിട്ടാണോ പ്ലാസ്റ്ററിങ്. നോർമലി നമ്മൾ ഫിനിഷിങ് വർക്ക് സ്മൂത്ത് ആയിട്ടാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നിങ്ങൾ ഈ ചില വീടുകളുടെ ഒക്കെ ഫ്രണ്ടിൽ കണ്ടിട്ടുണ്ടാവും അല്ലെ ഇങ്ങനെ എന്താ പറയാ, അത് ആക്ച്വലി പ്ലാസ്റ്ററിങ് ചെയ്തതിന് വൃത്തിക്ക് തേച്ചതിന് ശേഷം നമ്മൾ പെയിന്റ് വെച്ചിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഓക്കെ, അപ്പം അതിന് കുറച്ചുകൂടെ നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട്, അതൊക്കെ എസ്തെറ്റിക്കലി പ്ലീസിങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. നോർമലി സ്മൂത്ത് ആയിട്ട് സ്മൂത്ത് ഫിനിഷിംഗ് ആണ് ഇന്റേണൽ പ്ലാസ്റ്ററിങ് വരിക. അതിന് യൂസ് ചെയ്യുന്ന സിമെന്റ് മോർട്ടാറിന്റെ റേഷ്യോ ആണ് 1:6 എന്ന് പറയുന്നത്. 12 mm തിക്നെസ്സിലാണ് പ്ലാസ്റ്ററിങ്ങിന്. പ്ലാസ്റ്ററിങ് തിക്നെസ് എന്ന് പറയുന്നത് നമ്മൾ കോട്ട് കൊടുക്കുകയല്ലേ, നമ്മൾ ട്രവൽ വെച്ച് അല്ലെങ്കിൽ ആ എന്താ പറയാ ഫ്ലോട്ട് എന്നൊക്കെ പറയും, അതിനെ യൂസ് ചെയ്യുന്ന ടൂൾസിന്റെ ഫിഗേഴ്സ് ഉണ്ട്, അത് കാണിക്കാം. അപ്പം അത് വെച്ചിട്ട് നമ്മൾ ഒരു നിശ്ചിത തിക്നെസ്സിലാണ് ഇത് തേച്ച് കൊടുക്കുന്നത് അല്ലെ. ആ തിക്നെസ് ആണ് എന്ത് 12 mm എന്ന് പറയുന്നത്. ഓക്കെ, അത് ഈ സിമെന്റ് മോർട്ടാറിന്റെ റേഷ്യോ 1:6 1:4 ഒക്കെ വരും. 1:6 ഒക്കെ നോർമലി നമ്മൾ ചെയ്യാറ്. ഇത് മാറിയത് കണ്ടായിരുന്നല്ലോ അല്ലെ, സ്ക്രീൻ കാണാലോ. ഞാനിപ്പോ ഇന്റേണൽ ഫിനിഷിങ് അതിന്റെ ഫിഗേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? കാണുന്നുണ്ടോ? സ്ക്രീൻ കാണാലോ അല്ലേ? ഓക്കെ. അടുത്തതെന്ന് പറയുന്നത് എക്സ്റ്റീരിയർ ഫിനിഷിംഗ്. എക്സ്റ്റീരിയർ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ എന്താ, സെയിം തന്നെ. നമ്മൾ പുറത്ത് നമ്മൾ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇന്റീരിയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എക്സ്റ്റീരിയർ ചെയ്യുക, ഫിനിഷിംഗ് വർക്കൊക്കെ ചെയ്യുന്നത്. സോ അവിടെ തന്നെ നമ്മൾ എന്താ വാട്ടർ പ്രൂഫിങ് കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലെ. ഇന്റീരിയറിൽ നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. എക്സ്റ്റീരിയർ നിർബന്ധമായിട്ടും എന്ത് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? സോ ദേ ആർ മോർ പ്രോൺ ടു അല്ലെ ഡാംപ്നെസ്സിനും അല്ലെങ്കിൽ റെയിന് വെയില് അങ്ങനെ നാച്ചുറൽ ഫോഴ്സസിനൊക്കെ വേണ്ടിയിട്ട് പ്രോൺ ആയിട്ടുള്ളതാണ് എക്സ്റ്റീരിയർ. അപ്പം വൃത്തിയായിട്ട് എക്സ്റ്റീരിയർ ഫിനിഷിംഗ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം. സ്മൂത്ത് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഔട്ട്സൈഡ് പ്ലാസ്റ്ററിങ്ങിന്റെ റേഷ്യോയും തിക്നെസ്സും ഒക്കെ സെയിം തന്നെയാണ് ഇൻസൈഡ് പ്ലാസ്റ്ററിങ് പോലെ. ഓക്കെ അല്ലേ? ചെയ്തിരിക്കുന്നുണ്ട് ഔട്ട്സൈഡ്. ഇത് മീൻസ് ഒരു ഏരിയ പ്ലാസ്റ്ററിങ് ചെയ്യാത്ത സർഫസും ഒരു ഏരിയ പ്ലാസ്റ്ററിങ് ചെയ്ത സർഫസുമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ചെയ്തിരിക്കുന്നതാണ് സ്കഫോൾഡിംഗ് എന്ന് പറയാ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. മാറ്റിട്ട് അടുത്ത സ്ലൈഡ്. നിങ്ങൾ ഇത് എഴുതിയെടുക്കുന്നുണ്ടോ? ഇത് നോട്ട് ചെയ്തില്ലെങ്കിലും ആ തിക്നെസ് എന്താണ്, അതായത് റേഷ്യോ ആൻഡ് തിക്നെസ് ഒന്ന് നോട്ട് ചെയ്താലും മതി. ഫുള്ളായിട്ട് എഴുതിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏതെങ്കിലും സ്ലൈഡ് റിപ്പീറ്റ് ചെയ്യണോ? റിപ്പീറ്റ് കാണിക്കണോ? നോട്ട് ചെയ്യുന്നവർക്ക് ആരെങ്കിലും നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഏതെങ്കിലും സ്ലൈഡ് റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ ചെയ്തു തരാം. ആർക്കും വേണ്ടല്ല? കുഴപ്പമില്ല. അടുത്ത സ്ലൈഡ് പോയിക്കോട്ടെ. ഓക്കെ, ഇതാണ് നമ്മൾ നോർമലി കാണാവോ ടൂൾസ് യൂസ്ഡ് ഫോർ പ്ലാസ്റ്ററിങ്. കാണാലോ അല്ലെ? കാണത്തില്ലെങ്കിൽ പറയണം. യൂസ് ചെയ്യുന്ന ടൂൾസ് ആണ് അതെ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നതായിരിക്കും അല്ലെ. ഗേജിങ് ട്രവൽ എന്ന് വെച്ചാൽ കുറച്ച് എമൗണ്ട് ഓഫ് മോർട്ടാർ നമ്മൾ
പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ടവൽ എന്ന് പറയുന്നത്. പിന്നെ ടവൽ അല്ല കേട്ടോ, ട്രവൽ ആണ്, TROWL കേട്ടോ, നോട്ട് ടവൽ. ഇത് ഫ്ലോട്ട് കണ്ടിട്ടില്ലേ, വുഡൻ ഫ്ലോട്ട്, നമ്മൾ തേക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് വുഡൻ ഫ്ലോട്ട്, മെറ്റൽ ഫ്ലോട്ട് എന്നൊക്കെ പറയുന്നത്. ഓക്കെ. പ്ലംബോവ് യൂസ് ചെയ്യുന്നത് എന്തിനാണ്, നമ്മൾ മറ്റേ നമ്മുടെ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈൻ അല്ലേ, സെന്റർ ആണോ കറക്റ്റ് ആയിട്ടാണോ തേച്ച് വന്നിരിക്കുന്നത്, തിക്നെസ് ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഐ മീൻ ഒരേ തിക്നെസ്സിലാണോ, ലെവൽ ചെയ്ത് പോകുന്നതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് പ്ലംബോവ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ വേറെ ലെവലിങ്ങിന് യൂസ് ചെയ്യുന്ന കുറെ മെഷർമെന്റ്സ് വേറെ ഉണ്ട്. പിന്നെ എന്താണ് റൈറ്റ് ആംഗിൾഡ് സ്കെയിൽ. ഓക്കെ, റൈറ്റ് ആംഗിൾഡ് സ്കെയിൽ നമ്മൾ നോർമലി ഇപ്പം എന്താണ് നമ്മൾ ഒരു ഭിത്തി തേച്ച് കഴിഞ്ഞ് നെക്സ്റ്റ് ഇതിലേക്ക് കവർ ചെയ്ത് പോകാനായിട്ട് ആ ഒരു കോണിക്കൽ ആയിട്ടുള്ള സെക്ഷൻസ് ഒക്കെ വൃത്തിക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് റൈറ്റ് ആംഗിൾഡ് സ്കെയിൽ യൂസ് ചെയ്യുന്നത്. സ്ലാബ് ഒക്കെ ചെയ്യുമ്പോഴോ, അല്ലെങ്കിൽ സ്ലാബ് മീൻസ് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു കോർണേഴ്സ് നമ്മൾ സ്മൂത്ത് ആയിട്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ റൈറ്റ് ആംഗിൾസ്, അതുപോലെ കറക്റ്റ് ആയിട്ടാണോ വന്നിരിക്കുന്നത് ആ കോർണേഴ്സ് എന്തൊക്കെ റൈറ്റ് ആംഗിൾസ് നമ്മൾ ചെയ്യും. പിന്നെ ലൈൻ ആൻഡ് ഡോറി, അത് നമ്മൾ എന്താണ് പറയാ, ചിലപ്പോ എത്ര തിക്നെസ് വേണം എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യും. നമ്മൾ ചെയ്ത മേസൺറി വർക്കിൽ നിന്ന് 12 mm തിക്നെസ്സിൽ പൊക്കിയിട്ടൊരു ലൈനൊക്കെ, അതായത് ഒരു സ്ട്രിങ് പോലെ കെട്ടി അതിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. സോ നമ്മുടെ തിക്നെസ് എത്തിയെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ മെഷറിംഗ് ടേപ്പ്, അലുമിനിയം ചാനൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് വൃത്തിക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ അലുമിനിയം ചാനൽ യൂസ് ചെയ്യുന്നത്. ഫ്ലോട്ട് അതുപോലെ വൃത്തിയായിട്ട് അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്മൂത്ത് ആയിട്ടുള്ള ടെക്സ്ചർ കിട്ടണം എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ അതിൻ്റെ പേരുകൾ മാത്രം ഒന്ന് എഴുതി വെച്ചാൽ മതി. ബ്രിക്ക് ട്രവൽ, അതുപോലെ ആംഗിൾ ട്രവൽ, പ്ലംബോബ്, പിന്നെ റൈറ്റ് ആംഗിൾഡ് സ്കെയില്, ലൈൻ ഡോറി, വുഡൻ ഫ്ലോട്ട്, മെറ്റാലിക് ഫ്ലോട്ട്. നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത് ഫ്ലോട്ടും ട്രവലും പിന്നെന്താണ് റൈറ്റ് ആംഗിൾ പ്ലംബോബ്, അതൊക്കെ. ഓക്കെ, ആ പേരുകൾ നോട്ട് ചെയ്യാം. മാർജിൻ ട്രവൽ, ഈ മാർജിൻ ട്രവൽ, ഗേജിംഗ് ട്രവൽ, ബ്രിക്ക് ട്രവൽ തമ്മിലുള്ള വ്യത്യാസം ഇതിന്റെ ഷേപ്പുകളാണ് മെയിൻലി വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് ഗേജിംഗ് ട്രവൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ എന്തൊക്കെയാണ് ടൂൾസ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഫോമായിട്ട് എഴുതിയതിന് ശേഷം പറയുക. ഞാൻ നെക്സ്റ്റ് സ്ലൈഡ്. ഇത് മാത്രമല്ല, ഇഷ്ടംപോലെ വേറെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ നിലവിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. എഴുതിക്കഴിഞ്ഞോ എല്ലാവരും? എഴുതിക്കഴിഞ്ഞോ? മാർജിനെ എഴുതിക്കഴിഞ്ഞോ? ഓക്കെ. ഇത് നമ്മൾ ഇന്നലെ കണ്ട സ്ലൈഡ് ആയിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് മുന്നിലേക്ക് ആ ഒരു ഓർഡർ തെറ്റിക്കാതെ പോകാനായിട്ട് ഞാൻ ആ സ്ലൈഡ് ഇടയ്ക്കിലേക്ക് എത്തിയെന്നേ ഉള്ളൂ. നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം ഇന്നലെ കോൺക്രീറ്റിന്റെ മിക്സ് ഡിസൈനെ പറ്റിയിട്ടൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു. എന്താണ് കംപ്രസീവ് സ്ട്രെങ്ത് ടെസ്റ്റ്, അതിന്റെ ആ ഒരു ഡേയ്സ്, എത്ര പെർസെൻറ്റേജ് ഡേയ്സ്, നമ്മൾ ആ പ്രൊസീജിയർ ഒക്കെ ഒന്ന് ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ടായി. നമുക്ക് ഇത് ഒരുപക്ഷെ നിങ്ങൾ ചെയ്തിട്ടുള്ളതായിരിക്കാം അല്ലെ.
ചെയ്തിട്ടുള്ള മീൻസ് ഒരു അഡ്വാൻസ് കോൺക്രീറ്റ് ടെക്നോളജി എന്നൊക്കെ പറഞ്ഞിട്ട് സബ്ജക്റ്റ് ഉണ്ട്. നമുക്ക് ബിടെക് പഠിച്ച ബിടെക് സ്റ്റുഡൻസിന് ഇപ്പൊ അത് എലക്റ്റീവ് ആണെന്ന് തോന്നുന്നു. അന്ന് എലക്റ്റീവ് ആയിരുന്നു അറിയില്ല. എനിവേ അതിനകത്ത് നമുക്ക് ഇങ്ങനെ മിക്സ് ഡിസൈൻ ബൈ IS കോഴ്സ് ഓക്കെ. മിക്സ് ഡിസൈൻ ചെയ്യുന്നത് മീൻസ് ഇതെല്ലാവരും ഒരുപക്ഷെ ലാബിലെങ്കിലും ചെയ്തിട്ടുണ്ടാവും അല്ലെ. ടാർഗറ്റ് സ്ട്രെങ്ത് കാൽക്കുലേറ്റ് ചെയ്യുക, അതുപോലെ വാട്ടർ സിമെന്റ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുന്നത് മെയിൻലി ചെയ്തിരിക്കുന്നത് IS 456-2000, IS 10262-2019 ഈ 2 കോഡുകൾ യൂസ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ഒരു പുതിയതായിട്ട് ഒരു മിക്സ് റേഷ്യോ നമ്മളിപ്പോൾ കണ്ടു M20, M25, ഇപ്പൊ സപ്പോസ് M50, ഒരു M50 പോലുള്ള ഒരു ഹെവി സ്ട്രക്ചറിന് വേണ്ടിയിട്ട് M50 പോലുള്ള ഒരു മിക്സ് നമുക്ക് ഡിസൈൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ M40 അങ്ങനെ ഏതെങ്കിലും ഒരു മിക്സ് ഡിസൈൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് റൂൾസ് ഉണ്ട്. അല്ലെങ്കിൽ അത് ചെയ്യുന്നത് നമ്മൾ കോഡ് വെച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ കോഡ് വെച്ച് നമ്മൾ അങ്ങനെ ടാർഗറ്റ് സ്ട്രെങ്ത് കാൽക്കുലേറ്റ് ചെയ്തു. സിമെന്റ്, കോൺക്രീറ്റ്, അതുപോലെ അഗ്രിഗേറ്റ്, ഫൈൻ അഗ്രിഗേറ്റ് ഉണ്ട്, കോഴ്സ് അഗ്രിഗേറ്റ് ഉണ്ട്. അതിൻ്റെയൊക്കെ വോളിയം കാൽക്കുലേറ്റ് ചെയ്ത് അതിനൊരു റേഷ്യോ നമ്മൾ കണ്ടുപിടിക്കും. നമ്മളിപ്പോൾ 1:1.5:3 എന്നൊക്കെ പറയുന്ന പോലെ ഒരു റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യും. സോ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെയാണ് മിക്സ് ഡിസൈൻ, അല്ലെങ്കിൽ ആ ഒരു മിക്സിനെയാണ് ഡിസൈൻ മിക്സ് എന്ന് പറയുന്നത്. ഓക്കെ. അപ്പം ഇതിന്റെ ഒരു എക്സാമ്പിൾ ഇവിടെ നിങ്ങൾക്ക് ഇത് പ്രത്യേകിച്ച് അങ്ങനെ ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല. ആവശ്യം അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാനൊരു നോട്ട് നിങ്ങൾക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഒരു എക്സാമ്പിളോട് കൂടിയ ഒരു നോട്ട്. ഇനി ഇത് ക്ലാസ്സിൽ ചെയ്യണം എന്നാണെങ്കിൽ ഇപ്പൊ നിലവിൽ നമുക്കിതിലും പ്രധാനപ്പെട്ട വേറൊരു കാര്യം പഠിക്കാനായിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ എടുത്തു തരാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഇങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയേഴ്സ്, അല്ലെങ്കിൽ ഇതാണ് അതിന്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ടാർഗറ്റ് സ്ട്രെങ്ത് ഓർക്കുന്നുണ്ടോ? നമ്മൾ F = FCK + 1.65 × SO അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ടാർഗറ്റ് സ്ട്രെങ്ത് കാൽക്കുലേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കോഡ് ചെയ്യുന്ന പ്രോപ്പർ ആയിട്ടൊരു വാട്ടർ സിമെന്റ് റേഷ്യോ കണ്ടുപിടിച്ചു. പിന്നെ അതിൽ വാട്ടർ കണ്ടന്റ് എത്രയാണ്, ഡിപ്പെൻഡ്സ് അപ്പോൺ പല ഇതുണ്ട്. കോഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിനെ എടുക്കുന്ന പല ഫാക്ടേഴ്സ് ഉണ്ട്. അഗ്രിഗേറ്റിന്റെ സൈസ്, നോമിനൽ സൈസ്, അതുപോലെ അങ്ങനെ കുറെ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ വാട്ടർ സിമെന്റ് റേഷ്യോ ഒക്കെ കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് അതിനകത്തുനിന്ന് സിമെന്റ് കണ്ടന്റ് കണ്ടുപിടിക്കും. അപ്പൊ സിമെന്റും പിന്നെന്താ ആ റേഷ്യോ ഉണ്ടെങ്കിൽ വാട്ടറിന്റെ ക്വാണ്ടിറ്റി കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ. അതുപോലെ ടോട്ടൽ എത്ര m³ ഉണ്ടെന്ന് അറിഞ്ഞാൽ നമുക്ക് സാൻഡിന്റെയും കോഴ്സ് അഗ്രിഗേറ്റിന്റെയും കണ്ടുപിടിക്കാം. അപ്പൊ അതിന് കിലോഗ്രാംസിലോ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനെ പിന്നെ ഒരു പ്രപ്പോർഷനിലേക്ക് കൺവേർട്ട് ചെയ്യുക. അതായത് ഒരു പാർട്ട് സിമെന്റ് ആണെങ്കിൽ എത്ര പാർട്ട് ഫൈൻ അഗ്രിഗേറ്റ് വരും, എത്ര പാർട്ട് കോഴ്സ് അഗ്രിഗേറ്റ് വരും. അതാണ് നമ്മൾ മിക്സ് ഡിസൈനിലൂടെ കണ്ടുപിടിക്കുന്നത്. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നിങ്ങളുടെ ഇതിപ്പോൾ എഴുതിയെടുക്കണം എന്നില്ല. നമുക്ക് മുന്നോട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിന് ശേഷം വേണമെന്നാണെങ്കിൽ ഈ പോർഷൻസ് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ക്ലാസ്സിൽ എടുത്തു തരും. ഓക്കെ. നമുക്കൊരു എക്സാമ്പിൾ വെച്ചിട്ടാണ് അത് ചെയ്യാൻ എളുപ്പം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇത് ഓൺ സൈറ്റില് കോൺക്രീറ്റ് മിക്സ് ഡിസൈൻ അല്ലെങ്കിൽ കോൺക്രീറ്റ് മിക്സ് ഡിസൈൻ ഓൺ സൈറ്റിൽ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ, അതിന്റെ ക്വാണ്ടിറ്റി ഇത്ര m³ ഓഫ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി എത്ര സിമെന്റ്, എത്ര സാൻഡ്, എത്ര കോഴ്സ് അഗ്രിഗേറ്റ്, അത് കാൽക്കുലേറ്റ് ചെയ്യണം. അതാണ് ഓൺ സൈറ്റിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി. അപ്പൊ കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതെന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞ കാര്യമാണ്. ഒരു കോമ്പോസിറ്റ് മിക്സ്ചർ ആണ്. കോമ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചേർന്നിട്ടുള്ളത്. ഈവൻ സിമെന്റിനകത്ത് തന്നെ കുറെ കാര്യങ്ങളുണ്ട്, സാൻഡിനകത്ത് വേറെ കാര്യങ്ങൾ, അതുപോലെ അങ്ങനെ സിമെന്റ്, സാൻഡ്, അഗ്രിഗേറ്റ്. അപ്പൊ ഇതിന്റെ ഒക്കെ കൂടെ ഒരു മിക്സ് ആണ് എന്ത്, കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം അതിന്റെ റൈറ്റ് ക്വാണ്ടിറ്റി, ഈ മെറ്റീരിയലിന്റെ റൈറ്റ് ക്വാണ്ടിറ്റീസ് കണ്ടുപിടിക്കുന്ന ആ ഒരു പ്രൊസീജിയർ ആണ് കോൺക്രീറ്റ് മിക്സ് ഡിസൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. അപ്പോൾ
അതിന് എന്താണ് റൈറ്റ് ക്വാണ്ടിറ്റി വിത്ത് ഡിസൈഡ് സ്ട്രെങ്ത്, ഡിസൈഡ് ആയിട്ടുള്ള അതിന് പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ കംപ്രസീവ് ഇത്ര M20 എന്നൊക്കെ പറഞ്ഞാൽ എത്രയാണ് 20 Newton/mm² കംപ്രസീവ് സ്ട്രെങ്ത്, അതിന് കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ള ഒരു കംപ്രസീവ് സ്ട്രെങ്ത് കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിസൈഡ് സ്ട്രെങ്ത് അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഡിസൈൻ സ്ട്രെങ്ത് അറ്റൈൻ ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ടുള്ള റൈറ്റ് ക്വാണ്ടിറ്റീസ് ഓഫ് മെറ്റീരിയൽസ്, അതാണ് കോൺക്രീറ്റ് മിക്സ് ഡിസൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു മിക്സ് ഡിസൈൻ, ഒരു മിക്സ് പ്രപ്പോർഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി എക്കണോമിക്കൽ ആകും. അഥവാ ഒരു പ്രപ്പോർഷൻ എന്നും നമുക്ക് അത് വെച്ചിട്ടല്ല ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ എന്താ, ഒന്നെങ്കിൽ അൺഎക്കണോമിക്കൽ ആയിരിക്കും, അല്ലെങ്കിൽ സ്ട്രെങ്ത് കുറയും. അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഓക്കെ, അപ്പം ഡിഫറെന്റ് ഗ്രേഡ് ഓഫ് കോൺക്രീറ്റ് അല്ലെ, ഗ്രേഡ് ഓഫ് കോൺക്രീറ്റ് are classified into M5, M7.5, M10, M15 etc. IS 456 വെച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ആണ്, അതിന്റെ ഗ്രേഡ് വെച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ M10 എന്ന് പറയുമ്പോൾ ഇത് ഇന്നലെ പറഞ്ഞിരുന്നു, M എന്ന് പറയുന്നത് എന്താണ്, മിക്സ് അല്ലെ. ഈ M കഴിഞ്ഞിട്ട് വരുന്ന നമ്പർ അതാണ് എന്ത്, ക്യാരക്ടറിസ്റ്റിക് കംപ്രസീവ് സ്ട്രെങ്ത് അഥവാ FCK എന്ന് നമ്മൾ പറയുന്നത്, വിച്ച് ഈസ് represented in Newton/mm² at 28 days when checked with 15 cm by 15 cm by 15 cm cube in direct compression test. So ഈ സെന്റൻസ് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ നമ്മൾ ആ കംപ്രസീവ് സ്ട്രെങ്ത് ടെസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞത് അല്ലെ. ഓർക്കുന്നില്ലേ? ഓർക്കുന്നുണ്ടോ? എവിടെ എല്ലാരും ഓർക്കുന്നുണ്ടോ? സോന റോസ് ഓക്കെ. അപ്പോൾ നമ്മൾ എന്താണ് കംപ്രസീവ് സ്ട്രെങ്ത് FCK, അതാണ് എന്ത് നമ്മൾ ഈ എമ്മിന് ശേഷമുള്ള വരുന്ന നമ്പർ റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് കാണാമോ ഈ ടേബിള്? ടേബിൾ കാണാം അല്ലെ? ഓക്കെ, ഇവിടെ നമുക്ക് ഇത് പലപ്പോഴായിട്ട് എല്ലാ ടെക്നിക്കൽ എക്സാമിനും ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചോദിക്കുമെങ്കിൽ ഇതിന്റെ മിക്സ് റേഷ്യോ ആയിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ വളരെ സിമ്പിൾ ആയിരിക്കും ഇവിടെ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾ പഠിക്കണം. ഓർഡിനറി കോൺക്രീറ്റ് ഉണ്ട്, സ്റ്റാൻഡേർഡ് കോൺക്രീറ്റ് ഉണ്ട്, ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ് ഉണ്ട്. M20 വരെ ഉള്ളതിനെയാണ് എന്ത്, ഓർഡിനറി കോൺക്രീറ്റ് എന്ന് നമ്മൾ പറയുന്നത്. സോ അതിന്റെ കോൺക്രീറ്റ് ഗ്രേഡ് ആണ് ഈ M5, M7.5, M10 എന്നൊക്കെ പറയുന്നത്. അതിന്റെ മിക്സ് റേഷ്യോ ആണ് എന്ത്, ഈ 1:5:10, 1:4:8 എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതെന്താണ്, ഒരു പാർട്ട് സിമെന്റ് M5-നാണെങ്കിൽ ഒരു പാർട്ട് സിമെന്റ്, അല്ലെങ്കിൽ ഒരു പാർട്ട് സിമെന്റിന് 5 പാർട്ട് എന്ത് വേണം, ഫൈൻ അഗ്രിഗേറ്റ് വേണം, 10 കോഴ്സ് അഗ്രിഗേറ്റ്. അതാണ് ആ ഒരു മിക്സ് റേഷ്യോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇതിന്റെ ആപ്ലിക്കേഷൻ എന്താണെന്ന് നമ്മൾ പഠിക്കും. അടുത്ത ഇതിൽ നമ്മൾ സ്ലൈഡിൽ അതുണ്ടാവും, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന്റെ ഈ ടേബിൾ നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ, നിങ്ങൾ നോട്ട് ചെയ്യണം. അതായത് ഓർഡിനറി കോൺക്രീറ്റ് എന്ന് പറയുന്നത് M5 to M20 വരെയാണ്. സ്റ്റാൻഡേർഡ് കോൺക്രീറ്റ് എന്ന് പറയുന്നത് M25 to M50 വരെ. ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ M55 to M70. M55 to M70 ആണ് എന്ത്, ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അതിൽ തന്നെ M25 വരെ ഇല്ലേ, M25 M13 തമ്മിലുള്ള വ്യത്യാസം എന്താണ്? M25-ന് നമുക്കൊരു മിക്സ് റേഷ്യോ ഉണ്ട്, M30-ക്ക് നമുക്കൊരു ഡിസൈൻ മിക്സ് എന്നാണുള്ളത്. വിച്ച് മീൻസ് നേരത്തെ കണ്ട ആ പ്രൊസീജിയർ വെച്ച് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സ് ഡിസൈൻ ചെയ്യണം എന്നാണ് അതിന്റെ അർത്ഥം. which could attain a characteristic compressive strength of 30 Newton/mm². മനസ്സിലാവുന്നുണ്ടോ? അപ്പം M5 to M25, അതായത് റേഷ്യോസ് ഓൾറെഡി അവൈലബിൾ ആയ അത്രയും എണ്ണത്തിനെ നമ്മൾ എന്ത് വിളിക്കും, നോമിനൽ മിക്സ് എന്നും പറയും. നോമിനൽ മിക്സ്, നമുക്ക് ഓൾറെഡി മിക്സ് റേഷ്യോ അവൈലബിൾ ആണ്, അതിനെയാണ് നോമിനൽ മിക്സ് എന്ന് പറയുക. M30 തൊട്ട് ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ് M70 വരെയുള്ളത് എന്താണ്, ഡിസൈൻ മിക്സ് ആണ്. ഓക്കെ, ഡിസൈൻ മിക്സ്.
ഇതൊന്ന് നോട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ എന്താണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ എഴുതണം കേട്ടോ. ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ് എന്ന് പറയുന്നത് M25 to M50 ഇതുപോലെ തന്നെ എഴുതി വയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓർഡിനറി കോൺക്രീറ്റ് എന്ന് പറയുന്നത് M5 to M20. എഴുതി എടുത്തിട്ട് പറയണേ. ഇത് ഓർഡറിൽ തന്നെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും അല്ലേ. M5 നമ്മളിപ്പോൾ നടുക്കുള്ള നമ്പർ, അതായത് ഫൈൻ അഗ്രിഗേറ്റിന്റെ ഡബിൾ ആണ് ഇപ്പോഴും കോഴ്സ് അഗ്രിഗേറ്റ് വരുന്നത് അല്ലേ. കോഴ്സ് അഗ്രിഗേറ്റിന്റെ പാർട്ട് വരുന്നത് 3:6, 2:4, 1.5:3. അപ്പം 5 M7.5 ഈ ഒരു ഓർഡറിൽ എഴുതിയാൽ 5, 4, 3, 2, 1 അങ്ങനെ നമുക്ക് 1 അല്ല 5, 4, 3, 2, 1.5, 1 അങ്ങനെ ഓർത്തിരിക്കുക. ഓക്കെ, കാരണം ഇത് നിങ്ങൾക്ക് ടെക്നിക്കൽ എക്സാം ചോദിക്കാറുണ്ട്. ഇത് നമുക്ക് മുന്നോട്ട് പോകുമ്പോഴും ഈ കാര്യങ്ങൾ ആവശ്യമുണ്ട്. പെട്ടെന്ന് M20യുടെ മിക്സ് റേഷ്യോ ഒക്കെ പറയുമ്പോൾ എന്താണെന്നുള്ളത് ഓർത്ത് പറയണം. ഓക്കെ, എന്താണ് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എഴുതി കഴിഞ്ഞോ? കഴിഞ്ഞു. ഓക്കെ, എല്ലാരും കഴിഞ്ഞോ? ആരെങ്കിലും കഴിയാത്തവരുണ്ടോ? ഇല്ലല്ലോ. അടുത്ത സ്ലൈഡിലേക്ക് പോട്ടെ. കഴിയാത്തവരുണ്ടെങ്കിൽ പറയാം, വെയിറ്റ് ചെയ്യാം. ഓക്കെ, അടുത്ത സ്ലൈഡിലേക്ക് പോട്ടോ. നോമിനൽ മിക്സ്. നോമിനൽ മിക്സ് എന്താണെന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ സ്മോൾ സ്കെയിൽ കൺസ്ട്രക്ഷൻസിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നോമിനൽ മിക്സ് എന്ന് പറയുന്നത്. ഇൻ ദിസ് ടൈപ്പ് ഓഫ് മിക്സ് ആണ് കേട്ടോ. In this type of mix, the mix ratios and the concrete proportions are prefixed and specified. അതാണ് നേരത്തെ പറഞ്ഞത്. നേരത്തെ പ്രീഫിക്സ്ഡ് ആയിട്ടുള്ളതും സ്പെസിഫൈഡ് ആയിട്ടുള്ളതുമാണ് എന്ത് നോമിനൽ മിക്സ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിമെന്റ്, സാൻഡ്, അഗ്രിഗേറ്റ് ഈ പറഞ്ഞിരിക്കുന്ന പ്രപ്പോർഷനിലാണ് നമ്മൾ ഈ സിമെന്റും സാൻഡും അഗ്രിഗേറ്റും ആ ഒരു പ്രപ്പോർഷനിലാണ് നമ്മൾ ബാച്ച് ചെയ്തെടുക്കുക. ബാച്ച് ചെയ്തെടുക്കുക മീൻസ് നമ്മൾ അളന്നെടുക്കുന്നത്, അല്ലെങ്കിൽ വോളിയം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫിക്സ്ഡ് റേഷ്യോ ആണ് യൂസ് ചെയ്യുന്നത്.
ഫ്രം എബവ് ടേബിൾ എന്താണ് M25 വരെയുള്ളതിനെയാണ് നമ്മൾ നോമിനൽ മിക്സ് എന്ന് പറയാം. നിങ്ങൾ നേരത്തെ എഴുതിയെടുത്ത ടേബിളിൽ M5 തൊട്ട് M25 വരെ വരച്ചിട്ട് അവിടെ മാർക്ക് ചെയ്യുക എന്ത് നോമിനൽ മിക്സ് എന്ന് മാർക്ക് ചെയ്യുക. മനസ്സിലായി പറഞ്ഞത് എന്താണ് നോമിനൽ മിക്സ് എന്ന് മാർക്ക് ചെയ്യുക. അതായത് ഡിസൈൻ മിക്സ് എന്ന് എഴുതാത്ത കുറച്ച് കാര്യങ്ങളില്ലേ M25 വരെയുള്ള അത്രയും പോർഷനെ ഇങ്ങനെ തന്നെ സൈഡിലായിട്ട് നോമിനൽ മിക്സ് എന്ന് എഴുതി വെക്കുക. ഓക്കെ, നോമിനൽ മിക്സ്. ആരെങ്കിലും എഴുതിയെടുക്കണോ? ഞാൻ സ്ലൈഡ് മാറ്റിക്കോട്ടെ? എഴുതിയെടുക്കുന്നവരുണ്ടെങ്കിൽ പറയാം. മീൻസ് എഴുതാൻ മാത്രമൊന്നുമില്ല, നിങ്ങൾ ആ എന്താണ് ടേബിളിൽ തന്നെ വർക്ക് ചെയ്താൽ മതി. നോമിനൽ മിക്സ് എന്ന് പറഞ്ഞാൽ വിച്ച് മീൻസ് എന്താ പ്രീ ഫിക്സ്ഡ് ആയിട്ടുള്ള റേഷ്യോസ് ഉള്ളതിനെയാണ് നോമിനൽ മിക്സ് കോൺക്രീറ്റ് എന്ന് പറയുന്നത്. ഡിസൈൻ മിക്സ്, അപ്പൊ നമ്മൾ നോമിനൽ മിക്സ് പറഞ്ഞു. നോമിനൽ മിക്സ് അല്ലാത്ത എല്ലാം എന്താ ഡിസൈൻ മിക്സ് ആണ്. ഡിസൈൻ മിക്സ് എന്ന് പറയുന്ന ഹൈ റൈസ് ബിൽഡിങ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹൈ കൺസ്ട്രക്ഷൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഡിസൈൻ മിക്സ്. അപ്പോൾ ഇതിനെന്താ നമ്മൾ എഞ്ചിനീയർ അത് അനലൈസ് ചെയ്തിട്ട് അതുപോലെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് ഡിസൈൻ മിക്സ് വരിക. കാരണം അതിനകത്ത് നമ്മൾ പ്ലാസ്റ്റിസൈസർ, സൂപ്പർ പ്ലാസ്റ്റിസൈസർ, അഡ്മിക്സ്റ്റേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് നോർമലി ഡിസൈൻ മിക്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്തിട്ട് എന്താണ് നേരത്തെ പറഞ്ഞ പോലെ ഫൈനസ് മോഡുലസ് ടെസ്റ്റ്, സിമെന്റിന്റെ പല ടെസ്റ്റുകൾ, അതുപോലെ കോൺക്രീറ്റ് വെച്ചിട്ടുള്ള സ്ലം ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അതിനുള്ള വാല്യൂസ് ഒക്കെ നമുക്ക് എത്രയൊക്കെ ഡിസൈഡ് വാല്യൂ എത്രയൊക്കെയാണെന്നുള്ളത് കോഡ് തന്നിട്ടുണ്ട്. കോഡ് പ്രകാരം അത് ചെയ്ത് നമ്മൾ ഡിസൈൻ സ്ട്രെങ്ത് നോക്കി അങ്ങനെയാണ് ഡിസൈൻ മിക്സ് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, പ്രീ ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു റേഷ്യോ ഇല്ല. നമുക്കിപ്പോൾ ഇൻഗ്രീഡിയൻസ് വെയിറ്റ് വെച്ചിട്ടാണ് നമ്മൾ അളക്കുന്നത്. ഓക്കെ, അപ്പോൾ M25 കൂടുതലുള്ളതെല്ലാം എന്താണ് ഡിസൈൻ മിക്സ് എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ അതായത് ഡിസൈനർ നമ്മൾ എന്താണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്, എന്ത് കൺസ്ട്രക്ഷൻ ആണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ ബേസിസിൽ ഇതിന് വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സോ ഇറ്റ് ഈസ് ഡിസൈൻഡ് ബൈ എ ഡിസൈനർ. അതാണ് എന്ത് ഡിസൈൻ മിക്സ്. മെയിൻലി 25-ൽ താഴേക്ക് 25-ന് താഴേക്ക് എന്ന് പറയുമ്പോൾ M30, M35 തൊട്ട് അങ്ങോട്ടെല്ലാം ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ് വരെയുള്ളത് ഡിസൈൻ മിക്സ് ആണ്. ഓക്കെ അല്ലേ? ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ പാർട്ട് വരുന്നത്. ഓക്കെ, ഒരു ആപ്ലിക്കേഷൻ പാർട്ടാണ് വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. ഇതാണ് നിങ്ങൾ ബേസിക് ആയിട്ട് ഒരു സൈറ്റിൽ ചെന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ബേസിക് ആയിട്ട് നമ്മളൊരു സൈറ്റിൽ ചെന്നാൽ അവർ പറയും ഇത്ര മീറ്റർ ക്യൂബ് ഉണ്ട് നമ്മുടെ സ്ലാബ്, അല്ലെങ്കിൽ ഇത്ര മീറ്റർ ക്യൂബ് ഉണ്ട് നമ്മൾ പണിയാൻ പോകുന്ന സാധനം, അതിന് എത്ര സിമെന്റ് വേണം, എത്ര ഫൈൻ അഗ്രിഗേറ്റ് വേണം, എത്ര കോഴ്സ് അഗ്രിഗേറ്റ് വേണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്ത് പറയും. അതാണ് എന്താ അവർ നമ്മളോട് പറയുന്നത്. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതാണ് കോൺക്രീറ്റ് മിക്സ് ഡിസൈൻ ഫോർ M20 ഗ്രേഡ് കോൺക്രീറ്റിന്റെ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. M20 ചെയ്യാം, അതുപോലെ ഈ റേഷ്യോ M25 ചെയ്യാം, M7.5 ചെയ്യാം. അങ്ങനെ നോമിനൽ മിക്സിന്റെ ഏത് വേണമെങ്കിലും ഇതേ പ്രൊസീജിയർ വെച്ച് നമുക്ക് ഇൻഗ്രീഡിയൻസിന്റെ മീറ്റർ ക്യൂബിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. മീറ്റർ ക്യൂബിനെ നമുക്ക് കിലോഗ്രാം ആക്കാം, ബാഗ് ആക്കാം. അതൊക്കെ നമ്മൾ ചെയ്യും, നമ്മൾ കാണും അതെങ്ങനെയാണ് അതിന്റെ ആപ്ലിക്കേഷൻ വരുന്നത്. ഓക്കെ, ഇതൊരു പ്രോബ്ലം പോലെയാണ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ അതൊന്ന് ഹെഡിങ് കൊടുത്തോളൂ. കാൽക്കുലേഷൻ ഓഫ് ക്വാണ്ടിറ്റീസ് ഓഫ് സിമെന്റ്, സാൻഡ് ആൻഡ് അഗ്രിഗേറ്റ് ഇൻ 1 meter cube of concrete. നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത് M20 ഗ്രേഡ് കോൺക്രീറ്റ് ആണ്. ഇപ്പോൾ M20 ഗ്രേഡ് കോൺക്രീറ്റിന്റെ പ്രൊപ്പോർഷൻ എത്രയാ?
M20 പ്രപ്പോർഷൻ എത്രയാ അഷ്കർ? അഷ്കർ എന്നല്ലേ പേര്? അതായത് പോയോ? അഷ്കർ ഇല്ലേ ഇവിടെ? ഹലോ, ആരും എന്തോന്നും മിണ്ടാത്തെ? കേൾക്കുന്നുണ്ടോ? കേൾക്കാമോ? ഹെഡ്സെറ്റ് വെച്ചില്ലല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. എന്റെ സൗണ്ട് എനിക്ക് തന്നെ ഓവർ ഹിയർ ചെയ്ത് കേൾക്കാം. മനസ്സിലായി ഹെഡ്സെറ്റില്. ഇത് സിനിമ കാണാൻ പോയതാണോ? പുതിയ സിനിമയൊക്കെ കണ്ടോ? ഒരു സിനിമ വന്നിട്ടുണ്ടല്ലോ പ്രൈമില്, അമീൽ കണ്ടോ? അമീലിന്റെ സിനിമ കണ്ടോ? ആരും കണ്ടില്ല? സോന കണ്ടായിരുന്നോ സിനിമ? കുരുതി കണ്ടോ? പുതിയ ഫിലിം കാണാൻ മേലായിരുന്നോ? ഓക്കെ, ജസ്റ്റ് ചോദിച്ചതേ ഉള്ളൂ. വെറുതെ ഇത് തന്നെ സംസാരിച്ച് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ചോദിച്ചു. അതിന് മുന്നേത്തെ ഇറങ്ങിയ സിനിമ കണ്ടായിരുന്നോ? മാലിക്കൊക്കെ എല്ലാരും കണ്ടതാണല്ലോ. മാലിക്, താര. ഓക്കെ, എന്താ ആരെങ്കിലും ഇങ്ങനെ റിവ്യൂ ഒക്കെ എഴുതുന്നവരുണ്ടോ? സിനിമ എല്ലാരും കുറെ പേര് ഇങ്ങനെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ചെയ്യുന്നത് കാണാം. സിനിമ കണ്ടിട്ട് അതിന്റെ ബ്രീഫ് ആയിട്ടുള്ള ഒരു റിവ്യൂ പോലെ ചെയ്യുന്നതൊക്കെ ആരെങ്കിലും ചെയ്യാറൊക്കെ ഉണ്ടോ? നല്ല രീതിയിൽ സിനിമ ആസ്വദിക്കുന്നവരൊക്കെ ഉണ്ടോ? ഇല്ലേ, ആരും റെസ്പോണ്ട് ചെയ്യാത്ത? എന്ത് മാഹിനെ? റിവ്യൂ ഒന്നും എഴുതാറില്ലേ? റിവ്യൂ ഒക്കെ എഴുതാൻ മേലായിരുന്നോ? എന്താണ് അതിന്റെ പൊളിറ്റിക്സ് എന്നൊക്കെ ചുമ്മാ. സിനിമകളൊക്കെ കണ്ട് ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നവരെ, നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? ആരും ഒരാൾ വർക്ക് ചെയ്യുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. ഓക്കെ, അറിയില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്ക് ടു ക്ലാസ്. നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഓക്കെ, M20 ഗ്രേഡിന്റെ മിക്സ് പ്രപ്പോർഷൻ എത്രയാണ്? 1:1.5:3. ഓക്കെ, M25 ആണെങ്കിലോ 1:1:2. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമേ ഇത് നമ്മൾ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിന്റെ ടോട്ടൽ വോളിയം, ഇത് നമ്മൾ ബാക്ക് ചെയ്യുന്നത് ബൈ വോളിയത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ടോട്ടൽ വോളിയം കിട്ടും. അതാണ് 5.5. അതാണ് നമ്മുടെ എന്താ ടോട്ടൽ വോളിയം എന്ന് പറയുന്നത്. ഇനി നമ്മളൊരു ഫാക്ടർ ഉണ്ട്, ഈ 1.54 to 1.57 ടൈംസ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ. അതായത് വോളിയം ഓഫ് ഡ്രൈ കോൺക്രീറ്റ് ഈസ് ഈക്വൽ ടു 1.54 വോളിയം ഓഫ് വെറ്റ് കോൺക്രീറ്റ്. അത് ഈ 1.54 അല്ലെങ്കിൽ 1.57 എന്നൊക്കെ പറയുന്നത് എന്താണ്? ഫാക്ടർ ഓഫ് സേഫ്റ്റി ആണ്. നമ്മൾ എപ്പോഴും ഇത്ര എമൗണ്ട് ആഡ് ചെയ്ത് കൂട്ടി ഇട്ടതിന് ശേഷമാണ് എന്ത് നമ്മൾ 1.57 ഒരു ഇത്ര ഫാക്ടർ ഓഫ് സേഫ്റ്റി കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ എന്ത് വോളിയം ഓഫ് ഡ്രൈ കോൺക്രീറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്താ ടോട്ടൽ വോളിയം ഓഫ് കോൺക്രീറ്റ്? എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടോ? ഇല്ലല്ലോ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പൊ ടോട്ടൽ വോളിയം ഓഫ് കോൺക്രീറ്റ് റിക്വയർഡ് എന്ന് പറയുന്നത് എത്രയാണ്? 1.57 മീറ്റർ ക്യൂബ്. അതാണ് നമ്മൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്ന എത്രയാണ്? 1 മീറ്റർ ക്യൂബിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത് നമ്മൾ
കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം 1 into 1.57 ചെയ്യുമ്പോൾ 1 into 1.57 എത്രയാണ്? 1.57 മീറ്റർ ക്യൂബ്. അത്രയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് വോളിയം ഓഫ് കോൺക്രീറ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. മനസ്സിലായോ? നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇതേ പ്രൊസീജിയർ ആണ്. നമുക്ക് 1.54 ഇട്ടും ചെയ്ത് കണ്ടിട്ടുണ്ട്, 1.57 ഇട്ടും ചെയ്ത് കണ്ടിട്ടുണ്ട്. നമ്മൾ മാക്സിമം 1.57 കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വോളിയം ഓഫ് ഡ്രൈ കോൺക്രീറ്റ് ഈസ് ഈക്വൽ ടു 1.57 ടൈംസ്, അതായത് 1.57 ഇൻറ്റു വോളിയം ഓഫ് വെറ്റ് കോൺക്രീറ്റ് ആണ്. അതായത് ഇവിടെ ഇപ്പം നമുക്ക് എത്രയാ? 1 മീറ്റർ ക്യൂബ് മതി. അതാണ് 1.57 ഇൻറ്റു 1 എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഓക്കെ അല്ലേ? അപ്പൊ അതൊന്ന് എഴുതിയെടുത്തോ. വോളിയം ഓഫ് ഡ്രൈ കോൺക്രീറ്റ് ഈസ് ഈക്വൽ ടു 1.54 to 1.57 ടൈംസ് വോളിയം ഓഫ് വെറ്റ് കോൺക്രീറ്റ്. ഓക്കെ, മിക്സ് റേഷ്യോ ഇല്ലേ? നമ്മൾ നേരത്തെ എഴുതിയ ടേബിളിൽ നോക്ക്, M20ക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ഏതാണെന്നുള്ളത് നോക്ക്. ശരിയല്ലേ? M20 ആണ്. M20 അതെ അതെ. ഇപ്പൊ നമ്മള് അതെ അതെ, നമ്മളിപ്പോ ഞാൻ പറഞ്ഞു, ഇപ്പോ ഞാനൊരു ബെൽറ്റ് കോൺക്രീറ്റ് പണിയാൻ പോവാം, ബെൽറ്റ് കോൺക്രീറ്റിംഗ് ചെയ്യാൻ പോവാം. അതിനകത്ത് RCCയുടെ കാര്യം ഇപ്പൊ അവിടെ നിൽക്കട്ടെ. നമുക്ക് അതിനകത്ത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണം? സിമെന്റ്, സാൻഡ്, അഗ്രിഗേറ്റ്, കോഴ്സ് അഗ്രിഗേറ്റ്, വാട്ടർ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണം. അപ്പം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് M20 മിക്സിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ 1 മീറ്റർ ക്യൂബും കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പം 1 മീറ്റർ 1/1/1 ഇല്ലേ? 1 മീറ്റർ വീതി, 1 മീറ്റർ നീളം, 1 മീറ്റർ ഹൈറ്റ് ഉള്ള വോളിയം, അത് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഞാൻ 1 മീറ്റർ ക്യൂബ് എന്ന് എടുക്കാൻ കാരണം 1 മീറ്റർ ക്യൂബിന്റെ കണ്ടുപിടിച്ചാൽ നമുക്ക് എത്ര മീറ്റർ ക്യൂബിന്റെ വേണേലും കണ്ടുപിടിക്കാമല്ലോ. ഇൻറ്റു ആ നമ്പർ ചെയ്താൽ പോരെ. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്കിപ്പോ 10 മീറ്റർ ക്യൂബിന്റെ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞതെങ്കിൽ എങ്ങനെയായിരിക്കും? അതിന്റെ ഡയമെൻഷൻസ് തന്നിട്ടുണ്ടാവും അല്ലെ? ലെങ്തും ബ്രെഡ്ത്തും ഹൈറ്റും നിങ്ങൾക്ക് ഒരു സാധനത്തിന്റെ തന്നാൽ നിങ്ങൾക്ക് അതിന്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലാവും? മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ആ വോളിയം ഉള്ള ഒരു സാധനത്തിന്റെ M20 മിക്സിന് എനിക്കത് ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് അത് വാർക്കാൻ വേണ്ടിയിട്ട് സിമെന്റ്, ഫൈൻ, കോഴ്സ്, അഗ്രിഗേറ്റ്, അപ്പൊ ഇതെത്ര വേണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യലാണ് എന്ത് നമ്മുടെ എയിം. ഓക്കെ, അപ്പൊ ഇതിൽ വരുന്ന അതെ അതെ വെറ്റ് കോൺക്രീറ്റ് എന്ന് പറയുമ്പോൾ അത് മീൻസ് എന്താണ്, ഡ്രൈ കോൺക്രീറ്റിനാണ് കുറച്ചുകൂടെ വെയിറ്റ് കൂടുതൽ. അത് നമ്മൾ അങ്ങനെ അസ്യൂം ചെയ്ത്, അതെ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അതൊരു എന്താ പറയുക, ഒരു തമ്പ് റൂളൊക്കെ പോലെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. 1.57 ആണ് അതിന്റെ ഫാക്ടർ ഓഫ് സേഫ്റ്റി. ഇത് തന്നെയായിട്ട് ചോദിച്ചിട്ടുണ്ട് മീൻസ് ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ടെക്നിക്കലായിട്ട് ഏതെങ്കിലും എക്സാമിന് ചോദിച്ചിട്ടുണ്ട് എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതെ അതെ, അത് ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇപ്പൊ നമ്മള് കോൺക്രീറ്റിന്റെ സാധനങ്ങളൊക്കെ കൂടെ വെള്ളം ഒഴിക്കാതെ മിക്സ് ചെയ്തിടുമ്പോ എന്താണ്, അതിന് ഒരു മിക്സ് ചെയ്തെല്ലാം കൂടെ ഒരു ഇതിൽ വെച്ച് കഴിയുമ്പോൾ ഒരു ബോക്സിനകത്ത് ഇട്ട് വെച്ചോന്ന് വെച്ചോ, ബോക്സിനകത്ത് ഇട്ട് വെച്ചു, അതിനകത്തോട്ട് വെള്ളവും കൂടെ ആഡ് ചെയ്യുമ്പോൾ അതിന്റെ ലെവൽ കുറച്ചുകൂടെ താഴും, ഇത് തമ്മിൽ ബൈൻഡ് ചെയ്യും. ഇപ്പൊ ആ ഒരു ഐഡിയ കിട്ടുന്നില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്നത്, നിങ്ങൾ വെള്ളം ചേർക്കാത്ത കോൺക്രീറ്റ് മിക്സ് ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നതും വെള്ളം ചേർത്താന്ന് വെച്ചാൽ വെറ്റായിട്ടുള്ള കോൺക്രീറ്റ് കൂട്ടി വെച്ചതും തമ്മിൽ ഒരു ഹൈറ്റ് വ്യത്യാസമോ അല്ലെങ്കിൽ ആ ഒരു ലെവൽ വ്യത്യാസം ഉണ്ടാവും. അതാണ് അങ്ങനെ ഓർത്താൽ മതി. ഓക്കെ, ഈ വാല്യൂ മറന്നുപോയി. 1.57 ഇട്ടിട്ടാണ് ഞാൻ ഇപ്പൊ ചെയ്തിരിക്കുന്നത്. ഈ 1.57 ഇൻറ്റു 1 മീറ്റർ ക്യൂബ് ആണ് 1.57 മീറ്റർ ക്യൂബ് എന്ന് വന്നത്. ഡൗട്ട് ഉണ്ടോ ആർക്കേലും? സോന മനസ്സിലായോ? സോന ടോജി, സോന റോസ്, രണ്ടുപേർക്കും?
ഓക്കെ, മാഹിന് കുഴപ്പമില്ലല്ലോ. ഓക്കെ, നമുക്ക് അടുത്ത ബാക്കി നോക്കാം. ബാക്കി നോക്കുമ്പോൾ ചെയ്യാം. ഓക്കെ, ആദ്യം നമ്മൾ എന്താണ് സിമെന്റ് ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. സിമെന്റ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് 1 മീറ്റർ ക്യൂബ് ഓഫ് കോൺക്രീറ്റില് സിമെന്റിന്റെ വോളിയം എത്രയാണെന്നാണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഫോർമുല, അതായത് വോളിയം ഓഫ് സിമെന്റ് എന്ന് പറയുന്നത് എന്താണ്, സിമെന്റിന്റെ റേഷ്യോ ഡിവൈഡഡ് ബൈ ടോട്ടൽ റേഷ്യോ ഇൻറ്റു 1.57. അതെന്താ ചെയ്തത്? ഇവിടെ നമ്മൾ ക്വാണ്ടിറ്റി, സിമെന്റിന്റെ ക്വാണ്ടിറ്റി ഇൻ മീറ്റർ ക്യൂബിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, മീറ്റർ ക്യൂബിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. സിമെന്റിന്റെ 1:1.5:3 എന്നുള്ളതിൽ സിമെന്റിന്റെ പാർട്ട് എത്രയാണ്, അല്ലെങ്കിൽ സിമെന്റിന്റെ റേഷ്യോ, സിമെന്റിന്റെ പാർട്ട് അതെന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ സിമെന്റിന്റെ മാത്രം ഡിവൈഡഡ് ബൈ ടോട്ടൽ റേഷ്യോ എന്താ, അത് ആഡ് ചെയ്യുന്നത് 1 + 1.5 + 3 ഇൻറ്റു 1.57. ഈ 1.57 എന്താണ്, 1.57 മീറ്റർ ക്യൂബ്. അതായത് നമ്മൾ നേരത്തെ ചെയ്ത വോളിയം ഓഫ് ഡ്രൈ കോൺക്രീറ്റ്. ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ? അപ്പൊ സാൻഡിന്റെ എങ്ങനെ വരും? സാൻഡിന്റെ റേഷ്യോ എടുക്കും, അതാണ് 1.5. 1.5 ഡിവൈഡഡ് ബൈ എന്താണ്, ടോട്ടൽ റേഷ്യോ. ടോട്ടൽ റേഷ്യോ എത്രയാ, 1 + 1.5 + 3 ഇൻറ്റു 1.57. അപ്പൊ നമുക്ക് എന്താ കിട്ടിയത്, ക്വാണ്ടിറ്റി ഓഫ് സാൻഡ്. കോഴ്സ് അഗ്രിഗേറ്റിന്റെ റേഷ്യോ 3. ഞാൻ ആ സ്പീഡിൽ പറയുന്നല്ലോ എന്ന് വിചാരിക്കണം, നമുക്ക് താഴോട്ട് അതെല്ലാം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ലോജിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ ആണോ? 0.28 മീറ്റർ ക്യൂബ് എന്ന് കിട്ടും. എന്താ, ക്വാണ്ടിറ്റി ഓഫ് സിമെന്റ് ഇൻ മീറ്റർ ക്യൂബ്. എത്ര വേണ്ടിയിട്ടുള്ള 1 മീറ്റർ ക്യൂബ് 1.57 തന്നെയല്ലേ? മാറ്റം നമ്മൾ നോർമലി ചെയ്യുന്ന 1.57 ഇട്ടിട്ടാ. അതായത് ഞാൻ അതിന്റെ ആ ഒരു ടെക്നിക്ക് ഞാൻ പറയാം. എന്ന് വെച്ചാൽ നമുക്കിപ്പോ സപ്പോസ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്തു. ഇപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇനി വഴിയെ മറുപടി കിട്ടും. ഓക്കെ, ഇപ്പൊ നമുക്ക് 0.28 എന്ന് കിട്ടിയല്ലോ. കാൽക്കുലേറ്റർ ഉണ്ടോ എല്ലാവരുടെയും കയ്യില്? ഉണ്ടല്ലേ, എല്ലാവരുടെ കയ്യിലും ഉണ്ടോ? അതൊന്ന് ചെയ്ത് നോക്കിയേ, 0.28 കിട്ടുന്നുണ്ടോ? എനിക്ക് തെറ്റിയോ നോക്കട്ടെ. ഇത് നോട്ട്ബുക്കിൽ എഴുതണം കേട്ടോ. ഈ പറഞ്ഞ സ്റ്റെപ്പുകൾ, നേരത്തെ സ്റ്റെപ്പ് എഴുതിയായിരുന്നോ? വോളിയം ഓഫ് ഡ്രൈ കോൺക്രീറ്റ് ഈസ് ഈക്വൽ ടു 1.57 ഇൻറ്റു വോളിയം ഓഫ് വെറ്റ് കോൺക്രീറ്റ്. ദാറ്റ് ഈസ് ഈക്വൽ ടു 1.57 ഇൻറ്റു 1. ദാറ്റ് ഈസ് 1.57 മീറ്റർ ക്യൂബ്. അത് സ്റ്റെപ്പ് എഴുതിയായിരുന്നു എല്ലാവരും? എഴുതിയല്ലോ അല്ലേ? ആരെങ്കിലും റെസ്പോണ്ട് ചെയ്യുമോ? ഓക്കെ അല്ലേ? വോളിയം ഓഫ് വെറ്റ് കോൺക്രീറ്റ് തന്നിട്ടുണ്ടായിരുന്നില്ല. വോളിയം ഓഫ് ഡ്രൈ കോൺക്രീറ്റ് തന്നിട്ടുണ്ടായിരുന്നില്ല. വെറ്റ് കോൺക്രീറ്റ് ആണ് നമ്മൾ 1 ആയിട്ട് എടുക്കുന്നത്. അതെ, നമുക്ക് എപ്പോഴും അങ്ങനെയാ ചെയ്യുന്നത്. എടാ എന്താന്ന് വെച്ചാല്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഇപ്പൊ ഞാനൊരു ബീമിന്റെ ഡയമെൻഷൻസ് എൻ്റെ ഉണ്ട്. ബീം വാർക്കാൻ പോവാ. ആ ഡയമെൻഷൻ എല്ലാം കൂടെ കൂട്ടി എനിക്ക് 10 മീറ്റർ ക്യൂബ് എന്ന് കിട്ടി. L ഇൻറ്റു ബി ഇൻറ്റു അതിന്റെ തിക്നെസ് കൂടെ ചേർത്തപ്പോൾ എനിക്ക് 10 മീറ്റർ ക്യൂബ് എന്ന് കിട്ടി. നമ്മൾ എപ്പോഴും സ്റ്റാൻഡേർഡ് ചെയ്യുന്ന എന്താ, 1 മീറ്റർ ക്യൂബ് വെച്ചിട്ടുള്ള വാല്യൂ. ഇപ്പൊ നമ്മൾക്ക് ഈ 1 മീറ്റർ ക്യൂബ് ഫോർ M20 കോൺക്രീറ്റ് ചെയ്ത് കിട്ടുമ്പോൾ
8 bags of cement എന്നാണ് കിട്ടുന്നത്. 8 ബാഗ് സിമെന്റ് വേണം. എന്ത് ഇതിനു വേണ്ടിയിട്ട് 8 ബാഗ് ആണെന്നാണ് തോന്നുന്നത്. ഓക്കെ, നമ്പർ ഓഫ് സിമെന്റ് ബാഗ് റിക്വയർഡ് എന്ന് പറയുന്നത് 8 ബാഗ് ആണ്. എത്ര? 1 മീറ്റർ ക്യൂബിനുള്ള 8 ബാഗ് എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടും. 1 മീറ്റർ ക്യൂബിന് അത്രയാണെന്നുണ്ടെങ്കിൽ M20യുടെ കാര്യം മാത്രമാണ് പറയുന്നത്. M20യുടെ കാര്യം മാത്രം, റേഷ്യോ അനുസരിച്ച് ബാക്കി വാല്യൂസിന് മാറ്റം വരും. അപ്പോൾ നമുക്ക് കിട്ടിയ തിക്നെസ് ലെങ്ത് ബ്രെഡ്ത്ത് വെച്ചിട്ട് നമ്മൾ ഒരു വോളിയം കാൽക്കുലേറ്റ് ചെയ്ത് ആ വോളിയം വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. ഇപ്പൊ 10 മീറ്റർ ക്യൂബ് എന്നാണ് കിട്ടിയതെങ്കിൽ 1 മീറ്റർ ക്യൂബിന് 8 ബാഗ് ആണെങ്കിൽ 10 മീറ്റർ ക്യൂബിന് എത്രയാണെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തൂടെ? അതാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ. ഓക്കെ, അപ്പം നമുക്ക് തന്നിരിക്കുന്ന വോളിയം ഓഫ് വെറ്റ് കോൺക്രീറ്റ് ഇപ്പൊ നമ്മൾ ഇവിടെ 1 മീറ്റർ ക്യൂബ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതാണ് ജനറലി സ്റ്റാൻഡേർഡ് ആയിട്ട് എടുക്കുന്നത്. നമുക്കൊരു വാല്യൂ വേണമല്ലോ. ഇങ്ങനെയും ചെയ്യാം. ഇപ്പൊ നിനക്ക് 10 മീറ്റർ ക്യൂബ് എന്ന് വെച്ചിട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ 10 മീറ്റർ ക്യൂബ് അത് വോളിയം ഓഫ് വെറ്റ് കോൺക്രീറ്റ് വരിക. അപ്പൊ 10 × 1.57 ചെയ്യേണ്ടി വരും. അത് ചെയ്ത് കിട്ടുമ്പോ അവസാനം നമുക്ക് എത്രയാ കിട്ടുക? ഈ 1 മീറ്റർ ക്യൂബ് വെച്ച് ചെയ്തത് × 10 അല്ലേ വരുള്ളൂ. ഇപ്പൊ കത്തിയോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇതാണോ ചോദിച്ചത്? ഇതാണോ ഉദ്ദേശിച്ചത്? മനസ്സിലായി. നമുക്ക് മുന്നോട്ട് പോകുമ്പം അത് മനസ്സിലാക്കും. ഓക്കെ, അപ്പം ഇനി സിമെന്റിന്റെ എന്താണ് യൂണിറ്റ് വെയിറ്റ്. നമ്മൾ ഈ കിട്ടിയ 0.28നെ അതിന്റെ എന്താണ് അതിന്റെ യൂണിറ്റ് വെയിറ്റ് വെച്ചിട്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും. 1440 കിലോഗ്രാം പെർ സെക്കൻഡ്. അല്ല, കിലോഗ്രാംസിനേ ഉള്ളൂ കേട്ടോ, കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. എല്ലാവർക്കും ഇത് കാൽക്കുലേറ്റർ എടുത്ത് ചെയ്ത് നോക്കിയായിരുന്നു? എല്ലാവർക്കും 0.28 കിട്ടിയോ? കിട്ടിയല്ലോ അല്ലേ? ഇവിടെ അതായത് കിട്ടി. ഓക്കെ, നമുക്കിപ്പോ ഇനി ഇവിടെ ചെയ്യേണ്ടത് നമ്മൾ 1 മീറ്റർ ക്യൂബ് ഓഫ് സിമെന്റിന്റെ അല്ലെങ്കിൽ സിമെന്റിന്റെ എന്താ യൂണിറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് 1440 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ആണ്. കിലോഗ്രാംസ് എന്നല്ല, കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്നാണ് കേട്ടോ. കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. അതെന്തിനാ? എന്നിട്ട് എന്താ ഈ 0.28 ഈ യൂണിറ്റ് വെയിറ്റ് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യും. അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താ പറ്റുന്നേ? എത്ര കിലോഗ്രാം സിമെന്റ് വേണം എന്ന് കിട്ടും ഇല്ലേ? ആ യൂണിറ്റൂടെ എഴുതി ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കി. അതായത് 1440 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ഇൻറ്റു 0.28 മീറ്റർ ക്യൂബ്. അത് രണ്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നേ? ആൻസർ ചെയ്ത് നോക്കണേ. കിലോഗ്രാം എന്നല്ല, കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്നാണ് കേട്ടോ. ഓക്കെ, ഒരു മീറ്റർ ക്യൂബിന് 144 കിലോഗ്രാംസ് എന്നാണ്. ശരിയാണ്. നമ്മൾ യൂണിറ്റ് വെയിറ്റ് നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും തരുന്നത്. യൂണിറ്റ് വെയിറ്റ് ഓഫ് എന്താണ് സിമെന്റ് ഈസ് ഈക്വൽ ടു 1440 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്നായിരിക്കും തരുന്നത്. ഓക്കെ, അത് നമ്മൾ നോൺ ആയിട്ടുള്ള ഒരു വാല്യൂ ആണ്. അതായത് ഒരു എന്താ പറയുക, ഒരു 1 യൂണിറ്റ് വോളിയം ഉള്ള ഒരു സാധനത്തിന് നമ്മൾ മെഷർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു വെയിറ്റ്, അതിനെയാണ് യൂണിറ്റ് വെയിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ എത്ര കിലോഗ്രാം ഓഫ് സിമെന്റ് ഉണ്ടെന്ന് നമുക്ക് കിട്ടി. ഫോർ 403 തന്നെയാണോ എന്നൊന്ന് ചെക്ക് ചെയ്യണേ. എല്ലാരും ചെയ്ത് നോക്കിയോ? ചെയ്ത് നോക്കട്ടോ. ഏകദേശം 400 കിലോഗ്രാംസ് എന്ന് കിട്ടും അല്ലേ? 403.2 കിലോഗ്രാംസ് എന്ന് നമുക്ക് കിട്ടി. ഒരു ബാഗ് സിമെന്റ് ഇല്ലേ, നമ്മുടെ സൈറ്റിൽ കാണുന്ന ഒരു ബാഗ് സിമെന്റ്, അത് എത്ര കിലോയാണ്? 50. അപ്പം ഇതിന്റെ നമ്പർ ഓഫ്
ബാഗ്സ് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഈ കിലോഗ്രാമിനെ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന നമ്പർ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്? നമ്പർ ഓഫ് ബാഗ്സ് ഡിവൈഡഡ് ബൈ 50 ചെയ്യുക. അതായത് അത് എഴുതി വെച്ചോ, 1 ബാഗ് സിമെന്റ്, അതിന്റെ വെയിറ്റ് എത്രയാണ്? 1 ബാഗ് സിമെന്റിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 50 കിലോഗ്രാം. എഴുതി വെക്കുക, അറിയില്ലാത്തവർ എഴുതി വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 403.2 കിലോഗ്രാംസ് എന്ന് പറയുന്നത് എത്ര ബാഗ് ആയിരിക്കും? 403 divided by 50. That is equal to approximately 8 bags.